ഹലോ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം എല്ലാവരും സുഖമായിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിഭവമാണ് നൂഡിൽസ് അപ്പോൾ നൂഡിൽസ് സാധാരണ നമ്മൾ തയ്യാറാക്കുന്നതിൽ വെച്ച് വ്യത്യാസമായിട്ടുള്ള ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടമായിരിക്കും അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ അപ്പോൾ ഞാനിവിടെ ഇപ്പി നൂഡിൽസിൻ്റെ രണ്ട് പാക്കറ്റ് എടുത്തിരിക്കുന്നത് അപ്പോൾ നമ്മൾ സാധാരണ വെള്ളത്തിൽ മസാലയും നൂഡിൽസും ഇട്ട് വേവിച്ചെടുക്കാറാണ് പതിവ് അപ്പോൾ ഇത് കുറച്ചുകൂടി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു രീതിയാണ് കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു രീതിയാണ് കേട്ടോ കുറച്ച് സ്പൈസി ആയിട്ടുള്ള നൂഡിൽസാണിത് അപ്പോൾ നമുക്ക് ആദ്യം നൂഡിൽസ് വേവിച്ചെടുക്കണം അപ്പോൾ അതിനായിട്ട് വേവിക്കാനുള്ള വെള്ളം വെള്ളം ഒരല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല വെള്ളം നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പാക്കറ്റ് പൊട്ടിച്ചിട്ട് നൂഡിൽസ് ചേർക്കാം അപ്പോൾ മസാല നമ്മളിപ്പോൾ ചേർക്കില്ല മാറ്റി വെക്കുകയാണ് നൂഡിൽസ് മാത്രമേ ചേർക്കുന്നുള്ളൂ രണ്ടാമത്തെ പാക്കറ്റും കൂടി ചേർത്ത് കൊടുക്കാം അപ്പോൾ ഞാൻ മസാല എടുത്തിട്ടില്ല രണ്ടിൻ്റെയും മാറ്റി വെച്ചിരിക്കുകയാണ് നമുക്കിതിലേക്ക് മസാല ആവശ്യമുണ്ട് അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിന്ന് വെള്ളം നന്നായി മാറ്റിയതിന് ശേഷം ഇതേ പാനിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക ഒന്ന് അരിച്ച് വെള്ളം മാറ്റി ഒട്ടലുണ്ടെങ്കിലൊന്നും വെള്ളത്തിലൊന്നുകൂടി കഴുകി എടുത്തിട്ട് വീണ്ടും ഈ പാനിലേക്ക് തന്നെ ആക്കി കൊടുക്കുക ഇനി നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാനുള്ള മസാല റെഡിയാക്കണം അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് ഈ ബൗളിലേക്ക് പൊടി പൊടിയായിട്ടരിഞ്ഞ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക അപ്പോൾ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് കടിക്കുമ്പോൾ കുറച്ച് നമ്മുടെ നാവിൽ വെളുത്തുള്ളിയുടെ ആ ചുവ നന്നായിട്ട് വരും അപ്പോൾ ഞാനിവിടെ പൊടി പൊടിയായി അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത് അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കുകയാണെങ്കിൽ നന്നായി പേസ്റ്റാക്കി എടുക്കണമായിരിക്കും നല്ലത് ഇനി നമുക്കിതിലേക്ക് നൂഡിൽസ് മസാല പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം അപ്പോൾ ഇത് ഇപ്പി നൂഡിൽസ് ആയതുകൊണ്ട് മസാലയിൽ വെജിറ്റബിൾസിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും അത് കുഴപ്പമില്ല അപ്പോൾ നിങ്ങൾ മാഗിയുടെ നൂഡിൽസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കറക്റ്റ് പൗഡർ മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം രണ്ട് പാക്കറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ഒരു പാക്കറ്റ് നൂഡിൽസ് തയ്യാറാക്കുന്നെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി അപ്പോൾ ഇതിലോട്ട് രണ്ട് മസാല പാക്കറ്റും കൂടി ചേർത്ത് കൊടുത്തു അടുത്തതായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കാം കുറച്ച് ചേർത്താൽ മതി നല്ല എരിവുള്ള മുളകാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് വിനാഗിരി ചേർക്കാം അടുത്തായിട്ട് നമുക്കിതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം അപ്പോൾ ഈ ടൊമാറ്റോ സോസും ചില്ലി സോസ് സോയാ സോസൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ എല്ലാം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ടൊമാറ്റോ കെച്ചപ്പ് മാത്രമേ ഉള്ളൂ അതുകൊണ്ടാണ് ഞാൻ അത് മാത്രം എടുത്തത് കുറച്ച് ലെമൺ ജ്യൂസും ചേർത്തത് അപ്പോൾ ഇത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർക്കണം അപ്പോൾ നമ്മുടെ ഈ ഒരു മസാല മിക്സ് ചെയ്യുമ്പോൾ നല്ല ക്രീമായിട്ട് നമുക്ക് കിട്ടണം അത് ഈ ഒരു നനവിലാണ് കിട്ടുക ഈ ഒരു സോസിൻ്റെ നനവിലാണ് കിട്ടുക ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും ചേർക്കാം ഇത് നല്ല മെൽറ്റായിട്ട് തന്നെ ഇരിക്കുന്നതാണ് അപ്പോൾ ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യണം നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല നിങ്ങൾക്കറിയായിരിക്കും നൂഡിൽസിലൊന്നും ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല പക്ഷേ ഇതിൽ നമുക്ക് ആവശ്യമില്ല മസാലയിൽ തന്നെ ഉപ്പൊക്കെ നല്ലോണം ഉണ്ടാവും അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം അപ്പോൾ ഈ മസാലകളൊക്കെ ചേരുമ്പോൾ വെളുത്തുള്ളിയുടെ ആ ഒരു അതിനൊരു ചുവയുണ്ട് നമ്മൾ കടിക്കുന്ന സമയത്ത് നമ്മുടെ വയലാകെ വരും അതൊന്ന് ചെറുതായിട്ട് കുറയും അപ്പോൾ ഇനി നമുക്കിതിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നൂഡിൽസിലേക്ക് ചേർത്ത് കൊടുക്കാം അപ്പോൾ ഇനി ഈ മസാല നന്നായിട്ട് ഇതിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത് അപ്പോൾ അത് രണ്ട് സ്പൂണുകൾ ഉപയോഗിച്ചോ രണ്ട് ഫോർക്കുകൾ ഉപയോഗിച്ചോ ഒക്കെ ചെയ്യാം ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഈ ഒരു സ്പാറ്റിൽ വെച്ച് തന്നെ മിക്സ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇതിൻ്റെ മിക്സിങ് കഴിഞ്ഞ് ഇത് നല്ല ചൂടോടെ തന്നെ കഴിക്കുകയും ചെയ്യാം വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂടാക്കി എടുക്കാം ചൂട് പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതാണ് നമ്മുടെ
ഹോട്ട് നൂഡിൽസ് ആണ് കേട്ടോ. അത് നല്ല സ്പൈസിയാണ്. അപ്പോൾ കുട്ടികളെ അപേക്ഷിച്ച് മുതിർന്നവർക്കായിരിക്കും ചിലപ്പോൾ കൂടുതലായിട്ട് ഇഷ്ടമാവാൻ തോന്നുന്നു. അപ്പോൾ അതേ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ല കളർഫുള്ളാണ്, അതുപോലെ തന്നെ നല്ല സ്പൈസിയാണിത്, ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി നൂഡിൽസ് മേടിച്ചിട്ട് നമ്മൾ സാധാരണ തയ്യാറാക്കുന്നതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ കുറച്ചും കൂടി ഡിഫറൻ്റ് ആയിരിക്കും, എല്ലാവർക്കും ഈ ഒരു വ്യത്യസ്ത രുചി ഇഷ്ടാവുകയും ചെയ്യും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. താങ്ക് യു.